നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് ഒരുപാട് ആസ്വദിച്ച് കളിച്ച ഗെയിം സീരീസാണ് ആംഗ്രി ബേർഡ്സ്. എന്നാൽ ആംഗ്രി ബേർഡ്സിൻ്റെ പഴയ ഗെയിമുകൾ നിങ്ങൾക്കിപ്പോൾ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ കണ്ടെത്താൻ സാധിക്കില്ല. കാരണം 2019 പേരൻ കമ്പനിയായ റോബിയോ അവിടെ നിന്നും എടുത്തു കളഞ്ഞു. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മൊബൈൽ ഫോൺ ടെക്നോളജിക്കൽ വേൾഡിൽ ഇവരുടെ പഴയ ഗെയിമുകൾക്ക് അപ്ഡേറ്റഡ് ആകാൻ സാധിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. എന്നാൽ വേറെ ഒരുപാട് പുതിയ ആംഗ്രി ബേർഡ്സ് ഗെയിമുകൾ ഇപ്പോഴും ഈ സ്റ്റോറുകളിൽ ലഭ്യമാണ്. എങ്കിലും 2021 ആയപ്പോഴേക്കും ഈ പഴയ ഗെയിമുകളെല്ലാം തിരിച്ചു കൊണ്ടുവരുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും കാത്തിരിക്കാം ആംഗ്രി ബേർഡ്സിന് തിരിച്ചുവരവിനായി.